കാസർഗോഡ് പുല്ലൂർ പെരിയ പഞ്ചായത്തിൽ കോലി സഖ്യം സമ്പൂർണ്ണം. മുഴുവൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ BJP വോട്ട് വാങ്ങി UDF ജയിച്ചു. ഏക BJP അംഗത്തെയും വോട്ട് ചെയ്ത് ജയിപ്പിച്ച് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗമാക്കി UDF. പുല്ലൂർ പെരിയ പഞ്ചായത്തിൽ വികസനകാര്യ, ക്ഷേമകാര്യ, ആരോഗ്യ, വിദ്യാഭ്യാസകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിലാണ് UDF BJP സഖ്യം മത്സരിച്ച് ജയിച്ചത്. 3 സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിലെയും ഓരോ വനിതാ സംവരണത്തിൽ BJP അംഗത്തിന്റെ പിന്തുണയോടെ കഴിഞ്ഞ ദിവസം UDF വിജയിച്ചിരുന്നു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ പൊതുവിഭാഗത്തിലുള്ള 3 ഒഴിവിൽ ഒരു LDF അംഗം ജയിച്ചപ്പോൾ BJP അംഗത്തിന്റെ പിന്തുണയിൽ 2 UDF അംഗങ്ങൾ വിജയിച്ചു. 4 അംഗങ്ങളുള്ള ആരോഗ്യ, വിദ്യാഭ്യാസകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലും പൊതുവിഭാഗത്തിലെ ഒഴിവുള്ള 3-ൽ 2-ലും BJP പിന്തുണയിൽ UDF ജയിച്ചു. ഒരു സീറ്റിലായിരുന്നു LDF ജയം. 5 അംഗങ്ങളുള്ള വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ പൊതുവിഭാഗത്തിൽ ഒഴിവുള്ള 4-ൽ കോലി സഖ്യത്തിലൂടെ 2 UDF അംഗങ്ങൾ ജയിച്ചപ്പോൾ ഏക BJP അംഗത്തെ UDF വോട്ട് ചെയ്ത് ജയിപ്പിച്ചു. LDFന് ഇവിടെയും ലഭിച്ചത് ഒരു സീറ്റ്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തെരഞ്ഞെടുപ്പിലും കോലി സഖ്യം തുടരാനാണ് ധാരണ. 3 സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിലും UDF BJP സഖ്യത്തിനാണ് മേൽക്കൈ. 2ഇടത്ത് ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ UDFനെ BJP പിന്തുണക്കുമ്പോൾ പ്രത്യുപകാരമായി വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായി BJP അംഗത്തിന് പിന്തുണ നൽകാനാണ് ധാരണ. വൈസ് പ്രസിഡന്റ് നേരിട്ട് ചെയർമാനാകുന്ന കീഴ്വഴക്കമുള്ള ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ UDFന്റെ MK ബാബുരാജ് ചെയർമാനാകും. ഇങ്ങനെ 4 സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിലും കോലി സഖ്യം ഉറപ്പിക്കുകയാണ് ലക്ഷ്യം. പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ കോലി സഖ്യം ഉറപ്പിച്ചിരുന്നെങ്കിലും പ്രസിഡന്റ് സ്ഥാനത്തെ ചൊല്ലി കോൺഗ്രസിലുണ്ടായ തർക്കത്തെ തുടർന്ന് ധാരണ നടക്കാതെ പോവുകയായിരുന്നു. LDFനും UDFനും 9 സീറ്റുകളും BJPക്ക് 1 സീറ്റുമുള്ള പഞ്ചായത്തിൽ പ്രസിഡന്റ് സ്ഥാനം LDF നേടിയതിന് പിന്നാലെ മുഴുവൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിലും മേൽക്കൈ നേടാൻ കോലി സഖ്യം ഉറപ്പിക്കുകയായിരുന്നു. പൈവളികെ പഞ്ചായത്തിനും ആരോഗ്യ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ LDF മേൽക്കൈ തടയാൻ മറ്റത്തൂർ മോഡലിൽ കോലി സഖ്യമൊരുക്കി BJP അംഗത്തെ UDF അംഗങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചിരുന്നു. കൈരളി ന്യൂസ്, കാസർഗോഡ്.